സഹോദരി സഹോദരന്മാർക്കും ഭാരതീയ ജനതാ പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സത്യത്തിൽ എങ്ങനെയാണ് നിങ്ങളോട് നന്ദി പറയേണ്ടതെന്ന് ഞങ്ങൾ മഞ്ചേശ്വരത്തുകാർക്ക് അറിയില്ല. കാരണം മഞ്ചേശ്വരത്തെ സാധാരണ പ്രവർത്തകർ രാവിലെ എണീച്ച് കുളിച്ച് വർക്കിൽ ഇറങ്ങുന്നതിന് മുമ്പ് പുത്തൂരിൽ നിന്നും നമ്മുടെ നേതാക്കന്മാരെല്ലാം വന്ന് അവരെ എഴുന്നേൽപ്പിച്ച് പ്രവർത്തനത്തിന് ഇറക്കിയിട്ടുണ്ട്. അവിടുത്തെ സംഘടനാ ദൗർബല്യങ്ങളെല്ലാം പരിഹരിക്കാൻ കഴിഞ്ഞത്, പ്രവർത്തകരെ ഉത്സാഹം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞത്, എല്ലാവരെയും ഒറ്റക്കെട്ടായി അവിടെ പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞത് നിങ്ങൾ ഓരോരുത്തരും കാണിച്ച ഉത്സാഹവും താല്പര്യവും നിങ്ങൾ കൊടുത്ത സമയവുമാണ്. നിങ്ങൾ പൂർണ്ണ സമയം ഞങ്ങളെ പ്രവർത്തകരെ കൊടുത്തതുപോലെ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു പടി മുമ്പിൽ നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ പ്രാവശ്യം BJP ജയിക്കുന്നെങ്കിൽ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള അംഗീകാരം നിങ്ങളെ പ്രവർത്തകർക്കായിരിക്കും. ഇപ്രാവശ്യമല്ല, കഴിഞ്ഞ 2-3 തെരഞ്ഞെടുപ്പിലും നിങ്ങൾ ഈ ഗഡിനാടിലെ എല്ലാ പ്രവർത്തകരും, പുത്തൂരിൽ മാത്രമല്ല, നമ്മുടെ ബാക്കി സ്ഥലങ്ങളിൽ നിന്നെല്ലാം ഉള്ള മംഗലാപുരം, ഇടക്കോട്ട് എല്ലാ സ്ഥലത്തു നിന്നുള്ള പ്രവർത്തകർ വന്നിട്ടുണ്ടായി. അവർ വന്നതുകൊണ്ടാണ് ഇതിന് ഇത്രയും നല്ല രീതിയിൽ ഭംഗിയായി നിങ്ങൾ അവിടെ ഒരു പരസഹായമില്ലാതെ, ഞങ്ങൾ ഒരു കാര്യവും നിങ്ങൾക്ക് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വണ്ടി ഞങ്ങൾ തന്നിട്ടില്ല, ഭക്ഷണം ഞങ്ങൾ തന്നിട്ടില്ല, താമസിക്കാൻ സ്ഥലം ഞങ്ങൾ തന്നിട്ടില്ല, ഒന്നും ഞങ്ങൾ തന്നിട്ടില്ല. നിങ്ങളെല്ലാം സ്വന്തം കയ്യിൽ നിന്ന് പണമെടുത്ത് അവിടെ വന്ന് 1 മാസത്തിലധികം നിങ്ങളെല്ലാവരും പ്രവർത്തിച്ചു. അതിന് അങ്ങേയറ്റത്തെ താഴ്മയോടെ ഞാൻ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് നന്ദി പറയുകയാണ്. നന്ദി എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ നിന്നും നന്ദി പറയണം. ഉറപ്പായിട്ടും നിങ്ങൾ പറയുന്ന ദിവസം ഇവിടെ വന്ന് വീണ്ടും കണ്ടിട്ടേ ഞങ്ങൾ പോകുള്ളൂ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, കഴിഞ്ഞ തവണ നമ്മൾ എല്ലാവരും വളരെ ദുഃഖത്തോടെ കണ്ട ഒരു റിസൾട്ടാണ് പുത്തൂരിലെ ഇലക്ഷൻ റിസൾട്ട്. നിങ്ങൾ തോറ്റതുപോലെ തന്നെ ഞങ്ങൾക്ക് മനസ്സിൽ വേദന ഉണ്ടാക്കിയ ഒരു ഇലക്ഷനായി. കാരണം സാധാരണ തോൽക്കുന്ന പോലെ അല്ലല്ലോ, നമ്മുടെ ഉള്ളിലുള്ള കാരണങ്ങൾ കൊണ്ട് തോറ്റതിൽ ഞങ്ങൾക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു, വിഷമമുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം ഈ റിസൾട്ട് നോക്കി ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ പ്രാവശ്യം 28-ൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഞാൻ അഡ്വാൻസ് ആയിട്ട് പറയുകയാണ്, ഞങ്ങളെ മഞ്ചേശ്വരത്തുകാരെ പൂർണ്ണമായിട്ടും വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല, പക്ഷെ പ്രവർത്തകരെ കൂടെ ഞങ്ങളും ഉണ്ടാവും എന്നും കൂടി പറയാൻ ഉറപ്പ് നൽകാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ പ്രത്യേകമായിട്ടുള്ള നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട്